സൂര്യൻ, അതായത് പുതിയ സൂര്യനാണ് ആ സിനിമയൊക്കെ ഇവിടെയാണ് ചിത്രീകരിച്ചത്. നമുക്ക് അതിലെ കാഴ്ചകളിലേക്ക് പോവാം. 1992 എം ടി സാർ രചിച്ച് സിബി മലയിൽ സംവിധാനം ചെയ്ത സതയം ലാലേട്ടൻ്റെ ജീവിതത്തിലൊരു മികച്ച ക്യാരക്ടറാണ് അതിൽ നിന്നത്, സത്യനാഥ് എന്ന ക്യാരക്ടർ. സത്യനാഥ് ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുന്നതായിട്ടാണ് സിനിമയിൽ. ഈ ഭാഗത്തു നിന്നാണ് സതയത്തിൻ്റെ എല്ലാ രംഗങ്ങളും ചിത്രീകരിച്ചത്. ഇവിടെ ഈ ഭാഗത്താണ് പോമുകായിട്ട് ചിത്രീകരിക്കുന്നത്. ലാലേട്ടൻ തകർത്ത് അഭിനയിക്കുന്ന രംഗങ്ങളൊക്കെ ഇവിടെയാണ് ചിത്രീകരിച്ചത്. എം ടി സാറിന് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത സിനിമയാണ് സതയം. 1992 ഇത് നിർമ്മിച്ചത്. അതായത് സെവൻ ആർട്സിൻ്റെ ബാനറിൽ ജി പി വിജയ്. കൈതപ്പുറം ദാമോദരൻ നമ്പൂതിരിയുടെ വരികൾക്ക് ജോൺസൺ മാഷാണ് സംഗീതം സംവിധാനം നിർവഹിച്ചത്. അതിൽ അദ്ദേഹത്തിന് സംസ്ഥാനത്തെ മികച്ച സംഗീത സംവിധായകനുള്ള അവാർഡ് ലഭിക്കുകയും ചെയ്തു. നിരവധി മുറികളറിഞ്ഞ ഈ വീട്ടിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ചുറ്റുള്ള വരാന്ത, പിന്നെ അതേമാതിരി തന്നെ മേലെയുണ്ട് ചുറ്റും ഗ്ലാസ് വർക്കായിട്ടുള്ള വരാന്ത കാര്യങ്ങൾ, പിന്നെ ഇതിലെ മരപ്പണികൾ, പിന്നെ മേലത്തെ പാക്ക്, ലൈറ്റിങ്സ് എല്ലാം നല്ല അട്രാക്ഷനാണ്. ഈ ബംഗ്ലാവിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരൂല. അതായത് ജാഫർ ഖാൻ എന്ന് പറഞ്ഞ ഒരു അന്ന് അറിയപ്പെടുന്നൊരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രൗഢി നിലനിർത്താൻ വേണ്ടി ഇത് കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് ഒരു അടിപൊളി ബംഗ്ലാവ് പണിതിരിക്കുന്നു. ആ ബംഗ്ലാവ് ഇന്നും കോഴിക്കോട് സിറ്റിയിൽ തലയുയർത്തി നിൽക്കുകയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും കാണുന്ന രീതിയിലാണ് ഈ ബംഗ്ലാവ് പണിതരുന്നത്. ഇതിൻ്റെ പിക്ചർ കണ്ടാൽ തന്നെ അറിയാം, ചുറ്റും ഗ്ലാസ്സായിട്ട് മരം കൊണ്ട് നിർമ്മിച്ചൊരു ബംഗ്ലാവാണ്. ആ ബംഗ്ലാവിൽ നമ്മൾ ഏകദേശം 100-ലധികം വർഷത്തെ പഴക്കമുണ്ടിരിക്കുന്നു. ജാഫർ ഖാൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മകനാണ് ഇനായത് ഖാൻ. ഇതിലിപ്പോൾ താമസം അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ വളരെ നല്ല രീതിയിൽ ഒരു അനുമതി കിട്ടിയതുകൊണ്ടാണ് നമുക്ക് ഈ വീട് നിങ്ങൾക്ക് കാണാൻ പറ്റിയത്. ഈ സാധനമൊക്കെ 100 വർഷത്തിലും പഴക്കമുള്ള സാധനങ്ങളാണ്. ലൈറ്റ് രണ്ടിയിൽ എന്താ ഭംഗി, ഇതേമാതിരിത്തെ കുറേ ലൈറ്റുകളുണ്ട് ഇവിടെ. അതാണ് ഈ വീടിൻ്റെ അട്രാക്ഷൻ. പിന്നെ ഈ പാക്ക്, ഇദ്ദേഹമാണ് ജാഫർ ഖാൻ സാഹിബിൻ്റെ മകൻ ഇനായത് ഖാൻ. ഇനായത് ഖാൻ ഫാമിലിൻ്റെ ഫോട്ടോ ആണ്, 3 മക്കളും ഉള്ള ഫോട്ടോ ആണ്. എൻ്റെ പേരാണ് അഫാൻ. ഇത് എൻ്റെ ഉപ്പാണ് ഇപ്പോൾ താമസിക്കുന്നത്. എൻ്റെ വല്യപ്പാണ് ഈ ജാഫർ ഖാൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ നടുക്കൊരു റെനോവേഷനൊക്കെ നടന്നിരുന്നു. എൻ്റെ പേര് സുഫിയാൻ. എൻ്റെ വല്യപ്പാണ് ഈ ജാഫർ ഖാൻ എന്ന് പറയുന്നത്. ഞങ്ങളിവിടെ ജനിച്ചത് തൊട്ടിട്ട് ഞങ്ങളിവിടെ എത്താനാണ്.
തീർത്തതാണ് ഫർണിച്ചറുകളൊക്കെ. പിന്നെ ലൈറ്റിങ്സ് ഫുള്ള് ഇമ്പോർട്ടഡ് ആണ്, ഗ്ലാസ് ഫുള്ള് ബെൽജിയൻ ഗ്ലാസ്സാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റും കാറ്റും ഇഷ്ടമായി വരുന്നുണ്ട്. അതുകൊണ്ട് ഫാനോ എ സി ഒന്നും ഇടേണ്ട ആവശ്യമില്ല, നല്ല തണുത്തൊരു അന്തരീക്ഷമാണ് ഈ വീട്ടിൽ. ലാലേട്ടൻ്റെ മാരക അഭിനയം കണ്ടില്ലേ, ഇദ്ദേഹം ഇഷ്ടമായൊരു മുഹൂർത്തങ്ങളുണ്ട് ഈ സിനിമയിൽ. പിന്നെ ലാലേട്ടൻ മാത്രമായിട്ട് ഒരു എപ്പിസോഡ് ചെയ്യാൻ പറ്റുമോ നമുക്ക് ശ്രമിക്കാം. പിന്നെ കൂടുതൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ വീട്ടിൻ്റെ വിശേഷങ്ങൾ, ഈ ചുറ്റോടുള്ള വരാന്ത, പിന്നെ ഗാർഡൻ, ചുറ്റും ഗാർഡനാണ്, എന്ത് മനോഹരമായ ഗാർഡൻ. നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ നമുക്കൊരു പുതിയ വീഡിയോ